ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഫ്ലിപ്കാർട്ട് വഴി പർച്ചേസ് ചെയ്ത റിയൽമിയുടെ 9 Pro Plus എന്ന ഫോണാണ് നിങ്ങൾക്കായി ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് 3 വേരിയൻറ്റുകളിൽ ഇറങ്ങുന്നുണ്ട്. 6GB 128GB, അതുപോലെ 8GB 128GB, 8GB 256GB. ഞാൻ വാങ്ങിയ മോഡൽ 8GB 128GB ആണ്. ഇതൊരു ബെസ്റ്റ് 5G ഫോണാണ്. കൂടാതെ ഇതിൽ വരുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് 12 ബേസ്ഡ് ആണ്. അതുപോലെ റിയൽമിയുടെ UI വരുന്നത് V3.0 ആണ്. ക്യാമറയുടെ കാര്യത്തിൽ ഇതൊരു ബെസ്റ്റ് ക്യാമറ ഫോണാണെന്ന് പറയാം. സോണിയുടെ ഫ്ലാഗ്ഷിപ്പ് ക്യാമറ സെൻസറായ IMX766 ആണ് ഇതിൻ്റെ മെയിൻ ക്യാമറയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഫോണ് 3 കളർ വേരിയൻറ്റുകളിലായിട്ടാണ് ഇറങ്ങുന്നത്. ബ്ലാക്ക്, അതുപോലെ അറോറ ഗ്രീൻ, പിന്നെ സൺറൈസ് ബ്ലൂ. ഇതിൽ സൺറൈസ് ബ്ലൂ വേരിയൻറ്റിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ഇത് കളർ ചേഞ്ചിങ് ഫോണാണ്. അതിൻ്റെ ബാക്ക് പാനൽ വെയിലേറ്റ് കഴിഞ്ഞാൽ കളർ ചേഞ്ച് ആയിട്ട് ഒരു വയലറ്റ്, അതുപോലെ ഒരു പിങ്ക് കളറായിട്ട് ചേഞ്ച് ആവുന്നതാണ്. പിന്നെ നോർമൽ കണ്ടീഷനിൽ കളറ് സാധാരണ ചേഞ്ചായി ബ്ലൂ കളറിലേക്ക് വരുന്നതാണ്. ഏതായാലും ഞാൻ എടുത്തത് സൺറൈസ് ബ്ലൂ മോഡലാണ്. നമുക്ക് ഏതായാലും പാക്ക് പൊളിച്ച് നോക്കാം. സൺറൈസ് ബ്ലൂ മോഡൽ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. ബേസ് വേരിയൻറ്റ് ഇപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അതിനുശേഷം ആണ് ഞാൻ ഈ മോഡൽ എടുത്തത്. ബേസ് വേരിയൻറ്റിൽ സൺറൈസ് ബ്ലൂ വേരിയൻറ്റ് മാത്രമേ അവൈലബിൾ അല്ലാത്തുള്ളൂ. മറ്റ് 2 കളർ വേരിയൻറ്റ് അവൈലബിൾ ആണ്. ഞാൻ സൺറൈസ് ബ്ലൂ തന്നെ ബേസ് വേരിയൻറ്റ് എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വെയിറ്റ് ചെയ്തു. പക്ഷേ അത് ഔട്ട് ഓഫ് സ്റ്റോക്കായി കുറേ കാലം കണ്ടപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ മുകളിലുള്ള വേരിയൻറ്റ് എടുത്തു. ആ മുകളിലുള്ള വേരിയൻറ്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. കുറച്ച് കാലത്തിന് ശേഷം അത് അവൈലബിൾ ആയപ്പം പെട്ടെന്ന് തന്നെ അത് ഓർഡർ ചെയ്തു. ഏതായാലും കളർ ഇഷ്ടപ്പെട്ട തന്നെ കിട്ടി. ബോക്സിൽ സിം ഇജക്ടർ പിന്ന് കാണുന്നുണ്ട്. അതുപോലെ കേസ്, ബാക്ക് പൗച്ച്, ഫോണിൻ്റെ ബാക്ക് പൗച്ച് കാണുന്നുണ്ട്. ക്രിസ്റ്റൽ ടൈപ്പ് പൗച്ചാണ്. ഇത് ഫോണിൻ്റെ സേഫ്റ്റിക്ക് വളരെ അത്യാവശ്യമാണ്. നമുക്ക് ഫോണിൻ്റെ കൂടെ ഇത് കിട്ടിയില്ലെങ്കിൽ ഒന്ന് വാങ്ങി ഇടുക തന്നെ വേണം. ഫോണിൻ്റെ സേഫ്റ്റീൻ്റെ കാര്യത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ യൂസർ ഗൈഡ് കാണുന്നുണ്ട്. യൂസർ ഗൈഡ് ഇത് ഫോൺ വരുന്നത് റിയൽമിയുടെ UI V3.0 ആണ്. അതുപോലെ ആൻഡ്രോയിഡ് 12 ആണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നത്. ഫോണിൽ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ് വരുന്നത്. ഫോണിൻ്റെ സ്ക്രീന് വരുന്നത് 6.4 ഇഞ്ച് ഫുൾ HD+ AMOLED ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേയുടെ കാര്യത്തിലായാലും നല്ല റേറ്റിങ്ങും കാര്യങ്ങളും ഉള്ളതാണ്. ഇതാ നമ്മുടെ ഫോൺ, ഇതാ സൺറൈസ് ബ്ലൂ മോഡലാണ്. വളരെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഫോണാണ്. അത്യാവശ്യം സ്ലിമ്മാണ്. ഫോണിൻ്റെ ഡെപ്ത് വരുന്നത് 7.99 mm ആണ്. അതുപോലെ വിഡ്ത്ത് വരുന്നത് 73.3 mm, അതുപോലെ ഹൈറ്റ് 160.2 mm ആണ്. ഈ ഫോണിൽ എക്സ്പാൻഡബിൾ മെമ്മറി സ്ലോട്ട് ഇല്ല എന്നുള്ളതൊരു കുറവായി തോന്നി. പക്ഷേ പെൻഡ്രൈവ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ കൂടുതൽ മെമ്മറി വേണമെന്നുള്ളവർക്ക് 256GB മെമ്മറി വേരിയൻ്റ് എടുക്കാവുന്നതാണ്. ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ 90 Hz റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. പിന്നെ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 5 ആണ്. 180 Hz ടച്ച് സാമ്പിളിംഗ് റേറ്റ് വരുന്നുണ്ട്. പിന്നെ ബാറ്ററിയുടെ കാര്യത്തിൽ 4500 mAh ബാറ്ററിയാണ്. 60 വാട്ട് സൂപ്പർ ഡാട്ട് ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷനാണ് ഫോണിൽ വരുന്നത്. ഫോണിൻ്റെ സൈഡ് വ്യൂസ് കാണും. അത്യാവശ്യം സ്ലിമ്മായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അത്യാവശ്യം സ്ലിം ആണെങ്കിലും 3.5 ഓഡിയോ ജാക്ക് ഉള്ളത് വളരെ ഉപകാരപ്രദമായ കാര്യമാണ്. ഡോൾബി അറ്റ്മോസ് സൗണ്ട് എഫക്റ്റ് വരുന്നുണ്ട്. ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ്. ഹൈ റെസൊല്യൂഷൻ ഓഡിയോ സർട്ടിഫിക്കേഷൻ ഉണ്ട്. മുകളിലും താഴെയായിട്ട് സ്പീക്കേഴ്സ് ഉണ്ട്. ഫോണിൻ്റെ സ്റ്റാർട്ടപ്പ് സെറ്റപ്പ് ചെയ്യാം. ഫസ്റ്റ് ലാംഗ്വേജ് സെലക്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് സെലക്ട് റീജിയൻ പറയുന്നുണ്ട്. അതിൽ ഇന്ത്യ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കണം. അതുപോലെ ഫ്രണ്ട് ക്യാമറ ഇൻ ഡിസ്പ്ലേ ക്യാമറയാണ് വരുന്നത്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സെൻസറും നല്ല സെൻസറാണ്. സോണിയുടെ IMX471 സെൻസറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി തന്നെ കിട്ടും. ഇൻഡോർ ഫോട്ടോഗ്രാഫി ആയാലും ഔട്ട്ഡോർ ഫോട്ടോഗ്രാഫി ആയാലും നല്ല റിവ്യൂസാണ് ക്യാമറയ്ക്ക് പറയുന്നത്. നൈറ്റ്
നൈറ്റ് മോഡിലായാലും നല്ല അഭിപ്രായമാണ്. ബാക്ക് ക്യാമറ വരുന്നത് 50 MP മെയിൻ ക്യാമറ, 8 MP വൈഡ് ആംഗിൾ ക്യാമറ, അതുപോലെ 2 MP ഡെപ്ത് ക്യാമറ. ഫോണിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ, അതുപോലെ ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ എന്നിവ അവൈലബിൾ ആണ്. അതുപോലെ അൾട്രാ സ്റ്റഡി വീഡിയോ, ഡുവൽ വ്യൂ വീഡിയോ അവൈലബിൾ ആണ്. ബാക്ക് ക്യാമറ കൊണ്ടും ഫ്രണ്ട് ക്യാമറ കൊണ്ടും ഒരേ സമയം ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ടെക്സ്റ്റ് സ്കാനർ, അതുപോലെ സ്റ്റാറി മോഡ്, 20 കണ്ടിന്യൂസ് ഷൂട്ടിംഗ്, വീഡിയോ റെക്കോർഡിങ്ങിൽ ലൈവ് HDR, ബൊക്കെ എഫക്റ്റ്, അതുപോലെ സ്ലോ മോഷൻ, AI കളർ പോർട്രേറ്റ്, നൈറ്റ് വീഡിയോ, AI ഹൈലൈറ്റ് വീഡിയോ എന്ന ഫങ്ഷൻസൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ ഫോൺ സെറ്റപ്പ് ഏറെക്കുറെ കംപ്ലീറ്റ് ചെയ്തു. ഇതിലിനി ചോദിക്കുന്നത് അൺലോക്ക് മെത്തേഡാണ്. ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ചെയ്യണോ, അതോ പാസ്വേഡ് സെറ്റ് ചെയ്യണോ, അതോ ഫേസ് റെക്കഗ്നിഷൻ സെറ്റ് ചെയ്യണോ എന്നാണ് ചെയ്യുന്നത്. അതേതായാലും നമ്മൾക്ക് വേണ്ടത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് സ്കിപ്പ് ചെയ്യുകയാണ്. സെറ്റപ്പ് കംപ്ലീറ്റ് ചെയ്യാം. അതാ സെറ്റപ്പ് കംപ്ലീറ്റായി. റിയൽമി UI, വെൽക്കം ടു റിയൽമി UI എന്ന് കാണിക്കുന്നുണ്ട്. ഇനി സ്റ്റാർട്ട് ചെയ്യാം. അത് നമ്മുടെ ഫോൺ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫോണിൻ്റെ ഹോം സ്ക്രീൻ. ഇതിൽ പ്രീ ഇൻസ്റ്റാൾ ചെയ്ത കുറേ ആപ്സ് ഉണ്ട്, അതാണ് ഇവിടെ കാണുന്നത്. ഇത്ര ആപ്സ് മാത്രമല്ല ഉള്ളത്. ഇനി സ്ലൈഡ് ചെയ്ത് നോക്കാം. ഇതൊക്കെ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള ആപ്സാണ്. നമ്മൾക്ക് അത്യാവശ്യം വേണ്ട ആപ്സ് എല്ലാം തന്നെ ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഡെയിലി യൂസ് ചെയ്യുന്ന പല ആപ്പും പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫോണിൽ വരുന്ന പ്രൊസസ്സർ പിന്നെ ഡിമെൻസിറ്റി 920 പ്രൊസസ്സർ ആയതുകൊണ്ട് തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഗെയിമിംഗ് ആയാലും വളരെ നല്ല പെർഫോമൻസ് ആയിരിക്കും. ഏതായാലും ഇതിൻ്റെ ഫോണിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് ഞാനൊരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫോണ് പുതുതായിട്ട് എടുക്കാൻ പോകുന്നവർക്കൊക്കെ ഉപകാരപ്രദമാകും. അതുപോലെ ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി ഒക്കെ ഞാൻ ഭാവിയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ബാക്ക് ക്യാമറ ട്രിപ്പിൾ ക്യാമറ വരുന്നതിൽ സൂമിങ് വരുന്നത് 20x ഡിജിറ്റൽ സൂമിങ് വരുന്നുണ്ട്. ബാക്കിൽ ഫ്ലാഷ് വരുന്നത് ഒരു സിംഗിൾ ഫ്ലാഷാണ്. അതുപോലെ ഫ്രണ്ടിൽ സ്ക്രീൻ ഫ്ലാഷാണ് വരുന്നത്. പിന്നെ ഫോണിൻ്റെ പ്രൈസ് വരുന്നത് ബേസ് വേരിയൻറ്റ് 24,999, അടുത്ത മോഡൽ 26,999, ലാസ്റ്റ് വേരിയൻറ്റ് 28,999. പിന്നെ നിലവിൽ ഫ്ലിപ്കാർട്ട്, ആക്സിസ് ബാങ്ക്, ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് 1,250 രൂപ ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. പിന്നെ സൺറൈസ് ബ്ലൂ വേരിയൻറ്റിൽ കളർ ചേഞ്ചിങ് ബാക്ക് പാനൽ എന്നുള്ളത് ഒരു ഹൈലൈറ്റ് ഫീച്ചറായിട്ട് വരുന്നുണ്ട്. പിന്നെ അവസാനമായി നമ്മൾ ഫോണിൻ്റെ ചാർജർ ചെക്ക് ചെയ്തില്ല. ഫോണിൻ്റെ ചാർജർ ഇതാണ് വരുന്നത്. ഒരു വലിയ ബിഗ് ചാർജറാണ്. സൂപ്പർ ഡാട്ട് ചാർജറാണ്. 60 വാട്ട് സൂപ്പർ ഡാട്ട് ചാർജറാണ് വരുന്നത്. പിന്നെ USB-C ടൈപ്പ് ചാർജിങ് കേബിളും കൂടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് പെർഫോമൻസൊക്കെ ഞാൻ പുതിയൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്, സി യു.